ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ. ഞാനിന്ന് രാവിലെ മിൽക്കിങ്ങിൽ നമ്മുടെ പശുക്കളെ മിൽക്ക് ചെയ്യണത് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞിരുന്നു, ഞാനിപ്പോൾ ഈ ഒരു കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഒരു ഡയറിയിൽ, ഞങ്ങളുടെ 3 ഡയറി ഉണ്ട് ഞങ്ങൾക്ക്. മൂന്നാമത്തെ അത് ഡയറികൾ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഒരു ഡയറിയിൽ കംപ്ലീറ്റ് ആദ്യത്തെ കറവക്കാർ, രണ്ടാമത്തെ ഡയറിയിൽ കുറച്ചുകൂടി മുതിർന്ന പശുക്കൾ. ഈ ഡയറിയിലാണ് ഏറ്റവും മുതിർന്ന പശുക്കൾ. മറ്റേ ഡയറിയിൽ ADF സിസ്റ്റമാണ്, മിൽക്കിംഗ് സിസ്റ്റമാണ് ഉള്ളത്. അതായത് ഓട്ടോമാറ്റിക് ഡയറി ഇതാണത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ഥലത്ത് ഒരു സൈഡിൽ മാത്രം ആൾ മതി, 2 സൈഡിൽ ആൾക്കാർ വേണ്ട. കപ്പ് വയ്ക്കാൻ മാത്രം ആൾ മതി. കപ്പിൻ്റെ അത് കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കപ്പ് പാല് തീരാറാകുമ്പോൾ കപ്പ് തന്നെ ഊരി പോകുന്നത്. പിന്നെ ഓരോ പശുവിന് കഴിഞ്ഞ് കഴിയുമ്പോഴും ആ കപ്പ് കഴുകും, തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കഴുകും, കെമിക്കൽ ഉപയോഗിച്ച്. അപ്പം നമ്മുടെ അസുഖമുള്ള പശുക്കളൊക്കെ ആ ഡയറിയിലാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ള പശുക്കൾ ആ ഡയറിയിലാണ്. കാരണം മാസ്റ്റൈറ്റിസ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് മാസ്റ്റൈറ്റിസ് സ്പ്രെഡ് ആവാതിരിക്കും. മറ്റ് ഡയറികളിലൊന്നും, ഈ ഡയറിയിലൊന്നും അങ്ങനെയുള്ള കാര്യമില്ല. ഇപ്പോൾ ഇവിടെ ഒന്ന് കപ്പ് വയ്ക്കുന്നു, മറ്റേ അപ്പുറത്ത് നിന്നിട്ട് കപ്പ് എടുക്കുന്നു, അതേ ഇവിടെ നടക്കുന്നുള്ളൂ, കഴുകലൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ മറ്റൊരു പ്രതിഭാസം കണ്ടുകൊണ്ടാണ് ലൈവിൽ വരുന്നത്. ഈ പശുക്കളുടെ അകിട് ശ്രദ്ധിച്ചാൽ അറിയാം. ഇവർ പ്രായമുള്ള പശുക്കളാണ്. 4 പ്രസവത്തിന് മുകളിൽ ഉള്ള പശുക്കളാണ് ഇവരെല്ലാവരും. അപ്പോൾ ഇവരുടെ അകിട് ശ്രദ്ധിച്ചാൽ അറിയാം, അത്ര വികസിച്ചിട്ടില്ല ഇന്ന് പാല് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനേക്കാളും കുറവ് പാലാണ് ഇന്ന് കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ വന്നത്. അത് ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ മിക്കവാറും വൈകുന്നേരം പശുവിനെ കൊണ്ടുവിട്ടപ്പോൾ ഫ്രഷ് പുല്ല് കൊടുത്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഇവിടുത്തെ മാനേജർ, പുള്ളിക്കാരുടെ ഒരു പെൺകുട്ടിയാണ് ഇവിടുത്തെ മാനേജർ, അപ്പോൾ അവൾക്ക് കുറച്ച് സഹായം വേണമെന്ന് പറഞ്ഞിട്ടാണ്. അതായത് ഇവിടെ പുതിയതായിട്ട് കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യത്തിന് ട്രെയിനിങ് കൊടുക്കാനുള്ളൊരു സമയം അവർക്ക് കിട്ടുന്നില്ല. കാരണം ഇപ്പോൾ ഇവിടെ പശുക്കൾ പ്രസവിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ പശുക്കൾ പ്രസവിക്കുന്ന സമയമായതുകൊണ്ട് നമ്മുടെ ഇവർക്ക് ട്രെയിൻ ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ല. അപ്പോൾ എന്നോടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞ് എന്നെ വിളിച്ചിട്ട് ഞാൻ വന്നിരിക്കുന്നതാണ്. അപ്പം മിക്കവാറും ഇവിടുത്തെ മാനേജർ ഇന്നലെ പുതിയ ഫ്രഷ് പുല്ല് ഇന്നലെ കൊടുത്തിട്ടുണ്ടാവില്ല. അവർ നിൽക്കുന്ന സ്ഥലത്ത് പുല്ല് തീർന്നിട്ടുണ്ടാവില്ല, ക്ലിയറായിട്ട് തീർന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങോട്ട് തന്നെ ഞങ്ങളുടെ പാടക്കുകളിൽ 4 തരം ചെടികളാണ് വളർത്താറുള്ളത് പശുക്കൾക്ക് വേണ്ടിയിട്ട്. ഒന്ന് റൈ ഗ്രാസ് എന്ന് പറയുന്ന പുല്ല് ഇനം, 60% അവരായിരിക്കും. ബാക്കിയുള്ള 40% ക്ലോവർ, ചിക്കോറി, പിന്നെ പ്ലാന്റെയിൻ, ഇങ്ങനെ 3 സാധനങ്ങൾ. പ്രോട്ടീൻസും മിനറൽസൊക്കെ നന്നായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. ഇത് കഴിച്ചിട്ടാണ് നമ്മുടെ ഈ പശുക്കൾ ജീവിക്കുന്നത്. 2 കിലോ ധാന്യം പശുക്കൾ കറവയ്ക്ക് വരുമ്പോൾ കിട്ടും. അതായത് ഓരോ നേരത്തും ഓരോ കിലോ വെച്ചിട്ട്. അവിടെ ഒരു മെഷീൻ ഇരിക്കുന്നത് കണ്ടാൽ, ആ മുകളിലിരിക്കുന്ന മെഷീൻ, അതിൻ്റെ താഴത്തുനിന്ന് കുറച്ച് പൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഈ പശുക്കൾ അവിടെ എത്തുമ്പോൾ അവർ കയറി വരുമ്പോൾ അവർക്ക് ഈ ധാന്യം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അവർ കയറി വരുന്നത് തന്നെ, അതിന് വേണ്ടിയിട്ടാണ്, ആ ധാന്യം തിന്നാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ തല താഴത്തേക്ക് വെച്ച് തിന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അത് വേണമെങ്കിൽ ഞാനൊന്ന് അതിൻ്റെ ഒരു വീഡിയോ കൂടെ ഇടാം. അവിടെ പശുക്കൾ വന്നു കഴിയുമ്പോൾ ആ ഭാഗത്ത് ധാന്യം ചാടുന്നത് നമുക്ക് ഏതാണ്ട് കാണാം. കറക്റ്റ് ഇതേ അവിടെ പശുവിൻ്റെ മുമ്പിൽ അത് ചാടിക്കൊണ്ടിരിക്കും. അവർ പുക പോലെ പൊടി പൊങ്ങുന്നത് അതാണ്. പക്ഷെ ഒരു കാര്യം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം, ഈ പശുക്കൾക്ക് ഇന്ന് പാല് കുറവാണ്. അതായത് ഇന്നലെ തീറ്റ കുറവായിരുന്നു, അപ്പോൾ ഇന്ന് പാല് കുറഞ്ഞു. ഇവർ അയർലൻഡിൽ നിന്ന് വന്നേക്കണ ഒരു ഭാര്യയും ഭർത്താവുമാണ്. ജസ്റ്റ് ഈ കാവിങ്ങിൻ്റെ സമയത്ത് അവരൊരു വെക്കേഷൻ പോലെ വന്നിരിക്കുന്നതാണ്. ആ സമയത്ത് ജോലി എടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഇവരുടെ രാജ്യത്തിന് വർക്ക് ഹോളിഡേ വിസ എന്ന് പറയുന്നൊരു വിസ കിട്ടും. നമ്മുടെ നാടിനതില്ല. അതുകൊണ്ട് നമ്മുടെ ആൾക്കാർക്ക് അങ്ങനെ വരാൻ സാധിക്കില്ല. ആവറേജ് ഇവരുടെ പീക്ക് ലാക്ടേഷൻ ഒരു 33-34 ലിറ്റർ പാല് നമുക്ക് കിട്ടാറുണ്ട്. ആവറേജാണ്. അപ്പോൾ ചില പശുക്കൾ 60 ലിറ്റർ കിട്ടുന്നുണ്ടാവും,
ചില പശുക്കൾ 20 ലിറ്റർ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ആവറേജ് എന്ന് പറയുന്നത്. ഇവിടെ 1000. ചിലത് മാത്രമേ ഉള്ളൂ. അത്